ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക തുടർന്ന് വരുന്ന ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക എന്ന് പറയുന്നത് തുളസിച്ചെടിയുടെ മഹാത്മ്യം മനസ്സിലാക്കാനും അതിനുള്ള പലവിധ മന്ത്രങ്ങളുമാണ് ഏവർക്കും പരിചിതമായ തുളസിച്ചെടി കൊണ്ട് കുടുംബത്തിലെ രോഗശമനങ്ങളും ഐശ്വര്യവർദ്ധനവും മറ്റും ധാരാളം കേട്ടിരിക്കാൻ ഇടയുണ്ട് തുളസി എന്ന ചെറു സസ്യം ഔഷധമാണെന്ന് കൊച്ചുകുട്ടികൾക്ക് പോലും അറിവുള്ളതാണ് ആയുർവേദ ഗ്രന്ഥങ്ങളിലെല്ലാം തുളസിയെക്കുറിച്ച് പരാമർശമുണ്ട് പുരാണങ്ങളിലും തുളസി മഹാത്മ്യമുണ്ട് പുണ്യസസ്യമായ ഈ ചെടിയുടെ മന്ത്രങ്ങളാണ് ഇതിൽ പറയുന്നത് തുളസിച്ചെടിയെക്കുറിച്ച് ചില മന്ത്രങ്ങൾ ഈ ചാനലിൽ ചെയ്തിട്ടുണ്ട് അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട് അത് കാണുകയാണെങ്കിൽ വിശദമായി മനസ്സിലാക്കാവുന്നതാണ് സുഖഭോഗങ്ങളെയും ഐശ്വര്യത്തെയും നൽകുന്ന കൊച്ചു സസ്യമായി ഉപനിഷത്തുകളിലും പറയുന്നുണ്ട് വിഷ്ണുവല്ലഭയായ വൈഷ്ണവിയുടെ അംശം തന്നെയാണ് തുളസി എന്ന വിശ്വാസമുണ്ട് പൂജകളും മറ്റും ചെയ്യുന്ന പതിവുമുണ്ട് ഈശ്വരാനുഗ്രഹവും ഔഷധഗുണവും ഒത്തുചേരുന്ന ദിവ്യമായ ഒരു സസ്യമായി തുളസിച്ചെടിയെ കണക്കാക്കുന്നു തുളസിയുടെ മന്ത്രങ്ങൾ ചൊല്ലേണ്ടതും പരിപാലിക്കേണ്ടതുമായ സമയം രാവിലെയാണ് ലക്ഷ്മി തന്നെയാണ് തുളസി എന്ന് കരുതി വേണം ആചരിക്കേണ്ടത് അപ്രകാരമുള്ള സാധനയിലൂടെ ഐശ്വര്യവും സമ്പത്തും വന്നു ചേരുകയുള്ളൂ ദേവീ സാന്നിധ്യമുള്ള സസ്യമായി കണക്കാക്കി ചെയ്യുന്ന പൂജകളും മറ്റും ധാരാളം ഗുണങ്ങളുണ്ടാക്കാം എന്നാണ് വിശ്വാസം ഐശ്വര്യത്തിനായുള്ള മന്ത്രമായതിനാൽ ശ്രീം എന്ന ബീജാക്ഷരം വളരെ പ്രാധാന്യമുള്ളതാണ് തുളസിമാല അതിപ്രധാനമായി കരുതി ധരിക്കുന്നതും വിശേഷമാണ് ഇത്രയേറെ പ്രാധാന്യമുള്ള ഈ ചെറു സസ്യത്തെക്കുറിച്ച് ഗരുഡപുരാണങ്ങളിലും മറ്റും വിശദമായി പ്രതിപാദിക്കുന്നുണ്ട് ആധുനിക ശാസ്ത്രം പോലും അംഗീകരിക്കുന്ന സസ്യത്തിൻ്റെ വേദപരമായ മന്ത്രം പറയുന്നു ഓം ശ്രീ തുളസ്യൈ വിഷ്ണുപ്രിയായൈ അമൃതായൈ അമൃതരൂപായൈ സ്വാഹ ഈ മന്ത്രം 11 തവണ ചൊല്ലിക്കൊണ്ട് തുളസിയെ പ്രദക്ഷിണം ചെയ്യുന്നതും വണങ്ങുന്നതും ഐശ്വര്യത്തെ ക്ഷണിച്ചു വരുത്തുമെന്നാണ് മന്ത്രവിധികളിൽ പറയുന്നത് ഒരുപിടി വെള്ളം തളിച്ച് പ്രാർത്ഥിക്കുന്നതും ഗുണകരമായി കണക്കാക്കുന്നു 11 ദിവസം കൊണ്ട് തന്നെ ആരാധനയുടെ ഫലം ലഭിക്കുവാൻ തുടങ്ങും തുളസിച്ചെടിക്ക് പ്രദക്ഷിണം ചെയ്യുമ്പോൾ ചൊല്ലേണ്ട മറ്റൊരു മന്ത്രം കൂടി പറയുന്നു പ്രസീത തുളസിദേവി പ്രസീത ഹരിവല്ലഭേ ക്ഷീരോദ മദനോദ്ഭൂതേ തുളസി ത്വം നമാമ്യഹം കൃഷ്ണതുളസി രാമതുളസി കർപ്പൂരതുളസി തുടങ്ങിയ പല തുളസികൾ ഉണ്ടെങ്കിലും കൃഷ്ണതുളസിക്കാണ് ഏറ്റവും പ്രധാനപ്പെട്ടത് കൃഷ്ണപ്രിയയായ തുളസി മഹാവിഷ്ണുവിൻ്റെ പൂജകൾക്കെല്ലാം വിശേഷപ്പെട്ടതായി കരുതുന്നു ഇല മാത്രമായി നുള്ളിയെടുക്കുന്നത് ദോഷമാകുമെന്ന ഒരു വിശ്വാസമുള്ളതിനാൽ കതിർഭാഗം തണ്ടോടുകൂടി നുള്ളിയെടുക്കുകയാണ് ചെയ്യുന്നത് തുളസി പൊട്ടിച്ചെടുക്കുന്നതിനും മന്ത്രങ്ങളുണ്ട് അതുകൂടി പറയുന്നു ഓം തുളസ്യാമൃത സംഭൂതേ സദാ ത്വം കേശവപ്രിയ കേശവാർത്ഥം ദുനാമി ത്വാം വരദാഭവ ശോഭനേ ഈ മന്ത്രം ചൊല്ലി തുളസി പൊട്ടിച്ചെടുക്കുന്നത് പുണ്യമായി കരുതുന്നു കൂടുതൽ മാന്ത്രിക വിധികൾക്കായി ഈ ചാനലിലെ മറ്റു വീഡിയോകൾ സന്ദർശിക്കുക